ഹരേ കൃഷ്ണ. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം ഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അധ്യായം 10 വിഭൂതി യോഗം. വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നു എല്ലാവരും ഗ്രൂപ്പിലിട്ടിരിക്കുന്നേ? ഹരേ കൃഷ്ണ. പോയി എല്ലാവരും? ആരൊന്നും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് കണ്ടിരുന്നില്ല എല്ലാവരും? കണ്ടു. ഓക്കെ, ചെയ്യാൻ താല്പര്യമുള്ളവര് നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. അപ്പോ 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തെ കുറിച്ച്. വിഭൂതി യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാനെ നമുക്ക് എങ്ങനെയാണ് ദർശിക്കാനായിട്ട് സാധിക്കുക? നമുക്കറിയാം, ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഈ മാംസ ചക്ഷസ് കൊണ്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിനെ നമ്മൾ പറഞ്ഞു, ഭഗവാനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല, ഭഗവാനെ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കഴിഞ്ഞൊക്കെ അധ്യായങ്ങൾ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ എപ്പോഴും ഓർക്കണം, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്. ഒരു മിനിറ്റ്. അപ്പൊ വിഭൂതികളെ കുറിച്ച് പറയാം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ? ഭഗവാൻ എപ്പോഴും മനസ്സിൽ ഓർക്കണം, ഭഗവാൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാൻ, നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത് എന്നാണ് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ 7ാമത്തെ അധ്യായത്തോട്ട് കേൾക്കുന്നുണ്ടായിരുന്നു, ജലത്തിലെ രസം ഭഗവാനാന്ന് പറഞ്ഞു, സൂര്യന്റെ പ്രകാശം ഭഗവാനാന്ന് പറഞ്ഞു. ഇനി അർജുനൻ ചോദിച്ച പ്രകാരം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഈ അധ്യായത്തില് കുറച്ച് മാത്രം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ കാണാൻ സാധിക്കുക, അതിനാണ് നമ്മള് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ശ്ലോകം 1 കടക്കാം. അധ്യായം 10 വിഭൂതി യോഗം. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് എന്താ പറഞ്ഞത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ എന്നാ പറഞ്ഞത്. ഈ ജ്ഞാനം എങ്ങനെയാണ്? നേരത്തെ ഞാൻ ഉപദേശിച്ചു തന്നതിനേക്കാളും ഇതിനും കൂടി ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നതെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്.
നമേ വിദൂസുരഗണ പ്രഭവം നാമ ഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കൊന്നും അറിയില്ല എന്നാ പറയണത്. ദേവന്മാർക്കോ പിന്നെ ഋഷിമാർക്കോ ഒന്നും അറിയില്ല. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ ഒന്നും അറിയില്ല. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാനാണ് എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം. ഭഗവാനിൽ നിന്നാണ് ദേവന്മാർ വന്നിരിക്കുന്നതും എല്ലാ ഋഷികളും എല്ലാവരും ആരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചൊന്നും അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ദേവന്മാരും പിന്നെ അതേപോലെ തന്നെ ശിവനും ബ്രഹ്മാവും എല്ലാവരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പിക്ചറിൽ കണ്ടാൽ അറിയാം, ദേവകി മാത ഭഗവാന് ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കേണ്ട സമയമായപ്പോ എല്ലാ ദേവന്മാരും വന്ന് നിൽക്കാണ്. കാരണം ഭഗവാൻ ഒന്ന് ദർശിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഭഗവാനെ കാണാനും ഭഗവാനെ ദർശിക്കാനൊക്കെ വളരെ അപൂർവത്തിലാണ് കിട്ടുന്നത്. അപ്പൊ ഭഗവാന്റെ ദർശനം എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്ന് നിൽക്കാണ് ചെയ്യുന്നത്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേതി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ വിധത്തിൽ മനസ്സിലാക്കിയവര്, ഭഗവാനെ സത്യത്തിൽ മനസ്സിലാക്കിയത് എങ്ങനെയാണത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ ഭഗവാനാണ്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ വ്യക്തികൾ എന്ത് ചെയ്യാണ്? ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു എന്നതിന് യാതൊരു സംശയമില്ല. ഭഗവാനെ കുറിച്ച് തത്വത്തില് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവർ എന്താണ് ചെയ്യാ? അവര് എന്തായാലും എന്തിനു ചെയ്തിരിക്കുകയാണ്? ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി 10-ാമത്തില് 8 മുതൽ 11 വരെയുള്ള ശ്ലോകത്തിന് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറയുന്നത്. കാരണം ഈ 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഈ ഭഗവത്ഗീത ഫുള്ള് ശ്ലോകത്തിന്റെ ഒരു ഉള്ളടക്കമാണ് ഈ 4 ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. 4 ശ്ലോകം 8, 9, 10, 11 ഈ 4 ശ്ലോകം, ഈ മുഴുവൻ ഭഗവത്ഗീത വായിക്കാൻ സാധിക്കാത്തവര് ഈ 4 ശ്ലോകം ഡെയിലി വായിച്ചാലും വളരെ നല്ല വിശേഷാണെന്നാണ് പറയാ. അപ്പൊ അതില് ഫസ്റ്റത്തെ ശ്ലോകം 10-ല് 8-ാമത്തെ ശ്ലോകം എന്താ പറയണത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള എല്ലാത്തിന്റെയും ഉറവിടം, ലോകങ്ങളുടെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു എന്ന് പറയണം. അപ്പൊ ഫസ്റ്റ് 8-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഭൗതികമായിട്ടുള്ളത് ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ലോകങ്ങളുടെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് പറയുന്നത്, മെയിൻ ആയിട്ട് പറയുന്ന ഒരു പോയിന്റ്. പിന്നെ അതിലെന്താ പറയണ? പിന്നെ നാരായണാത് ബ്രഹ്മ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണോദോ ദശരുദ്ര ജായന്തേ നാരായണോദോ ദശാദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് പ്രജാപതികളും, നാരായണിൽ നിന്ന് ഇന്ദ്രനും, നാരായണിൽ നിന്ന് 8 വസുക്കളും, നാരായണിൽ നിന്ന് 11 രുദ്രന്മാരും, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. അപ്പൊ എല്ലാവരും നാരായണിൽ നിന്ന് തന്നെയാണ് അവതരിച്ചിട്ടുള്ളത്. ബ്രഹ്മാവ്, പ്രജാപതികള്, ഇന്ദ്രൻ, വസുക്കള്, രുദ്രന്മാര്, പിന്നെ ആദിത്യന്മാര്, ഇവരൊക്കെ ആരിൽ നിന്നാണ് വന്നത്? നാരായണിൽ നിന്നാണ് വന്നത്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണ് നാരായണൻ. നാരായണൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ നമ്മൾ പറയുന്നതാണ് ഭഗവാനിൽ നിന്ന് അവതരിച്ചു എന്നാ പറയുന്നത്. എല്ലാവരും ഈ ബ്രഹ്മാവ് എങ്ങനെ വരുന്നത്? ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോ ഈ ഗർഭോദകശായ വിഷ്ണു എന്ന് പറയുന്നത് അപ്പൊ ആരാണ്? ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പൊ നമുക്ക് മനസ്സിലായത് എന്താണ്? ഭഗവാന്റെ ഒരു രൂപവിസ്തരണം നാരായണനാണ്. ഈ നാരായണനിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്.
അപ്പൊ പിന്നെ വിഷ്ണു രൂപങ്ങൾ വരുന്നത് നാരായണനിൽ നിന്ന് പിന്നെയും തിരിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ആര് വരാണ്? ബലരാമനാണ് വരുന്നത് ഫസ്റ്റ്. ഈ ബലരാമനിൽ നിന്നാണ് 4 വിസ്തരണങ്ങൾ വരുന്നത്. ആരൊക്കെയാണ്? വാസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്ന് വീണ്ടും 4 രൂപ വിസ്തരങ്ങൾ ഉണ്ടാകാണ്. വീണ്ടും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ട്. ആ സംഘർഷണിൽ നിന്നാണ് ആര് വരുന്നത്? നാരായണൻ വരുന്നത്. ഈ നാരായണനിൽ നിന്നാണ് ഈ 3 വിഷ്ണു രൂപങ്ങൾ വരുന്നത്. ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, പിന്നെ ആരാണ്? കാരണോദകശായി വിഷ്ണു വരുന്നത്. ഈ 3 വിഷ്ണു രൂപങ്ങള് അവരിൽ നിന്നാണ് പിന്നെ നമ്മളുടെ പിന്നത്തെ ഉത്ഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇത്രയും അറിയാം, ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഈ പറഞ്ഞ എല്ലാവരും വരുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് അവതാരി എന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, രൂപവിസ്തരണങ്ങൾ, എക്സ്പാൻഷൻ ആണ് ഇതൊക്കെ ഭഗവാന്റെ, അല്ലെങ്കിൽ അവതരണങ്ങളാണ് പറയുന്നത്. അപ്പൊ ഭഗവാനാണ് അൾട്ടിമേറ്റ്. ഭഗവാൻ അവിടെ നിൽക്കാണ്, ഇവരാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നതൊക്കെ ഇവരാണ് ചെയ്തു പോകുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഒന്നാമത്തേല് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ 8ലെ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്? എല്ലാത്തിന്റെയും ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള എല്ലാ ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഈ 8ലെ 9ാമത്തെ ശ്ലോകത്തില് എന്താ പറയണത്? ശുദ്ധ ഭക്തന്മാരെപ്പോഴും ആരിൽ സ്ഥിതി ചെയ്യാണ്? അവരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവനും ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് സമർപ്പിച്ചതായിരിക്കും. മാത്രമല്ല അവർ തമ്മിൽ കാണുമ്പോൾ എന്താ സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മാത്രം സംസാരത്തിൽ ഏർപ്പെടുന്നവരാണ് അവര്. അങ്ങനെ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ അജ്ഞാനം മാറ്റി അവരുടെ ഉള്ളിൽ എന്താണ്? അവബോധം പ്രകാശിതമാക്കുന്നു. മാത്രമല്ല അവർക്ക് എന്ത് വരാണ്? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ 2ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം ഫുള്ള് അവരെന്തിനു വേണ്ടിയിട്ട് ചെയ്യാണ്? ഭഗവാന്റെ സേവനത്തിനുമായിട്ട് സമർപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല അവര് തമ്മിൽ കാണുമ്പോ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവരുടെ സംഭാഷണത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ അവബോധം പ്രകാശിതമാക്കുകയും അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ 2ാമത്തെ ശതശ്ലോകിയിലെ 2ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അവരുടെ ജീവിതം തികച്ചും അവര് ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കുന്നു. മാത്രമല്ല അവരെപ്പോഴും ഭഗവാന്റെ സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ അവബോധം എങ്ങനെ ചെയ്യാണ്? പ്രകാശപൂരിതമാക്കുകയും അതുവഴി അവർക്ക് ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തുക്കൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോട് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? ഒരു വിത്ത് പോലെയാണെന്നാ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് എന്തിനോട് ഉപമിക്കാൻ? നമുക്ക് വിത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ വിത്ത് നട്ട് കഴിഞ്ഞാൽ, ആ ബീജം നമ്മളുടെ ഉള്ളിൽ നട്ട് കഴിഞ്ഞാൽ ജീവാത്മാവിന് എന്ത് ചെയ്യാണ്? ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ അത് കേട്ടുകൊണ്ട് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ ആ വിത്ത് തന്നെ മുളച്ചു വരും. ആ വിത്ത് മുളച്ചു വരുമ്പോ അതിനെന്ത് വേണം? നനച്ചുകൊണ്ടിരിക്കാനായിട്ട്. അതിനെ നനച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ചെടി വളർന്നു വലുതാകും അല്ലെ? അത് തന്നെയാണ് പറയുന്നത്. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസിലെത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തെ ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു.
അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഇതേ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭക്തി എന്നൊക്കെ നമ്മൾ പറഞ്ഞു, ഭക്തിയുടെ സേവനത്തെ ഒരു വിത്തിനോട് ഉപമിച്ചിരിക്കുന്നു. ആ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ ആ വിത്ത് എന്താണ് പറയുന്നത്? ആ വിത്ത് തന്നെ മുളച്ചു വരും. ആ മുളച്ചു വന്നു കഴിഞ്ഞാൽ ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ആ വിത്ത് അത് ചെടിയായിട്ട് മാറിയിട്ട് അതിലെന്താണ് പൂക്കളും കായ്ക്കളും ഒക്കെ ഉണ്ടാകും എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഇത് വളർന്നു വരുമ്പോ എന്താണ്? ആ ഭൗതിക ലോകത്തിന്റെ തോട് അത് തുളച്ച്, നമ്മൾ 3 ലോകങ്ങൾ പറഞ്ഞപ്പോ ഭൗതിക ലോകമുണ്ട്, ആത്മീയ ലോകവും പിന്നെന്താണ് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ഏറ്റവും മുകളിലാണ് എന്ത് വരുന്നത്? ഗോലോക വൃന്ദാവനം വരുന്നത്. അപ്പൊ ഇതിൽ ആ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചത് എവിടേക്ക് പോകും? ഭൗതിക ലോകത്തിന്റെ പരവ്യോമത്തിലോട്ട് പോകും. ആ വൈകുണ്ഠ ലോകങ്ങളിലെത്തും. ഈ വൈകുണ്ഠ ലോകങ്ങളിലെ മുകളിലാണ് ആര്? ഭഗവാൻ ഇരിക്കുന്ന ഭഗവാന്റെ ധാമം, അതായത് ഗോലോക വൃന്ദാവനം. അപ്പൊ അത് അവിടെ നിന്ന് എത്തിയിട്ട് എന്താ ചെയ്യണത്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുന്നു എന്നാ പറയണം. അപ്പൊ ഈ വിധത്തില് വൃക്ഷത്തിന് സാധാരണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും കായ്ക്കുകയും പൂക്കുകയും ചെയ്തു. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഉണങ്ങാതിരിക്കാനായിട്ട് ശ്രവണ കീർത്തനങ്ങൾ പോലുള്ള ജലസേചനം ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് പറയാണ്. അപ്പൊ വിത്തിനോടാണ് എന്തിനു ഉപമിച്ചിരിക്കുന്നത്? ഒരു ഭക്തിയുടെ സേവനത്തെ വിത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. 2 ശ്ലോകം മനസ്സിലായി. ഇനി 3-ാമത്തെ, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം താം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. 3-ാമത്തിൽ എന്താ പറയുന്നത്? പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാണോ സദാ ആരാധിക്കുന്നവർ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് നൽകുന്നു പറയാണ്? ഭഗവാൻ നൽകും. അപ്പൊ ഭഗവാനെ പ്രേമഭക്തിയോടെ ആരാധിച്ചു കഴിഞ്ഞാല് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയും ആര് തന്നെ നൽകാണ്? ഭഗവാൻ തന്നെ നൽകണം. അതാണ് 3-ാമത്തെ പറയുന്നത്. പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം നൽകും. അത് ഒരു വിശ്വാസനായ ഒരു ഗുരുവിലൂടെയോ ആധ്യാത്മികമായ സംഘടനയിൽപ്പെട്ടാലോ ശരി, മുന്നേറാൻ നൽകുന്ന ബുദ്ധിശക്തി അയാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശം നൽകുന്നു. അപ്പൊ നമുക്കറിയാം എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഗുരു അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാല് അവർക്ക് അതിനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ അയാളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മായിരിക്കുന്ന ഭഗവാൻ എന്താണ് വേണ്ട ഉപദേശങ്ങൾ നമുക്ക് നൽകുന്ന പറയുന്നത്. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവകളും ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ആവശ്യമായ യോഗ്യത എന്താണ്? കൃഷ്ണന് വേണ്ടിയിട്ട്, ആ ഭക്തൻ കൃഷ്ണന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനമാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് നല്ല ഭക്തി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ അവിടെ ഭക്തിയുടെ സേവനം ചെയ്യണമെന്നും കൂടി നമ്മൾക്ക് അറിയണം. നമുക്ക് ഭഗവാനോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, നമ്മളത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മളുടെ മക്കളോട് നമുക്ക് സ്നേഹം ഉണ്ടെന്ന് കാണിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ മേടിച്ചു കൊടുത്താണ്. മക്കളോട് നല്ല നമ്മൾ എല്ലാവരോടും അങ്ങനെ തന്നെ ചെയ്യരുത്. നമുക്ക് ആരെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കും, അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നിൽക്കും. അതേപോലെ തന്നെ ഭഗവാനോട് സ്നേഹമുണ്ട്, അതാണ് നമ്മളെ ഭക്തി. ഭക്തി ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ കാണിക്കാൻ സാധിക്കുള്ളൂ? ഭക്തന് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരണത്. അത് പ്രേമപൂർവ്വമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പോ ഇങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഉള്ള ബുദ്ധി അവർക്കില്ലെങ്കിൽ തന്നെ അവരെന്താണ് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അവർക്ക് പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ബുദ്ധിയും അവർക്ക് ഭഗവാന്റെ സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ നൽകാണത്? ഭഗവാൻ തന്നെ നൽകുന്ന പറഞ്ഞു. അപ്പൊ അവർ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് വേണ്ട ബുദ്ധി ഭഗവാൻ നൽകുന്നതാണ് 3-ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞത്. വേണ്ട അവർക്ക് ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. ഈ 4-ാമത്തേൽ എന്താ പറയണത്? തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അങ്ങനെ ബുദ്ധി സവിശേഷ അനുകമ്പയോടെ അവരിൽ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ അങ്ങനെയുള്ളവരില് എന്ത് കൊടുക്കാണ്? ജ്ഞാനദീപം തെളിയിക്കാണ്. അവരുടെ ആ അറിവിന്റെ ഒരു ദീപം തെളിച്ചുകൊണ്ട് അവരുടെ ഉള്ളില്
അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ആരകറ്റി കൊടുക്കാണ്? ഭഗവാൻ അകറ്റി കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിവിശേഷം നൽകുന്നു മൂന്നാമത്തേല് പറഞ്ഞു. നാലാമത്തേല് പറയണ എന്താണ്? അങ്ങനെയുള്ളവരുടെ ഹൃദയത്തില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ ജ്ഞാനദീപം തെളിയിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനമാകുന്ന തമസിനെ, ഇരുട്ടിനെ അകറ്റി കൊടുക്കുന്നു. അപ്പൊ 4 ശ്ലോകങ്ങള് നമുക്ക് മനസ്സിലായത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം എന്താ പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ആര് വിഷമിക്കേണ്ട ആവശ്യമില്ല? ഒരു ഭക്തൻ വിഷമിക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് ഉത്കണ്ഠയുടെ ആവശ്യമില്ല. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാല് ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനായിക്കൊണ്ട് ആ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭക്തന് വേണ്ട എല്ലാ കാര്യങ്ങളും ആര് നിറവേറ്റി കൊടുക്കും? ഭഗവാൻ നിറവേറ്റി കൊടുക്കും. അപ്പൊ ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഒരു ഭക്തന് വേണ്ട എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും ആര് നിറവേറ്റി കൊടുക്കും? ഭഗവാൻ നിറവേറ്റി കൊടുക്കും. പിന്നെ ഒരിക്കലും ആ ഭക്തനെ ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ആ ഭൗതികമായ കാര്യങ്ങള് ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അത് ആരേറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഭക്തന് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും, വേണ്ടത് കൊടുക്കുകയും ചെയ്യുന്നു പറഞ്ഞത്. ഉള്ളത് നിലനിർത്തി കൊടുക്കും, ആവശ്യമുള്ളത് കൊടുക്കുകയും ചെയ്യുന്നു നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാൻ എന്ത് ചെയ്യണ്? ആ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആ ശുദ്ധ ഭക്തന് ഭൗതികമായിട്ട് ആവശ്യങ്ങളുള്ളതിനൊക്കെ ഭഗവാൻ എന്ത് ചെയ്യും? ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. ഭൗതിക പ്രയത്നങ്ങളിൽ നിന്ന് ആ ഭക്തനെ മുക്തനാക്കും. ആ ഭക്തൻ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ സേവനത്തിൽ നിരന്തരം മുഴുകിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങളും ആരേറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കുന്നു. ഇതാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിലുടനീളം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയിലെ സാരം എന്താണ്? ഇതാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ സാരം എന്താണെന്ന് ചോദിച്ച ഉപദേശങ്ങളുടെ സാരം എന്താണ്? ഒരു ഭക്തന്റെ ഭൗതിക ആവശ്യങ്ങളെ കുറിച്ച് ഭക്തൻ വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഉത്കണ്ഠയൊന്നും വേണ്ട. ആ ഭക്തന്റെ ഹൃദയത്തിലെ അന്ധകാരം നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്തന് വേണ്ടിയിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും ആര് നിറവേറ്റി കൊടുക്കാണ്? ഭഗവാൻ നിറവേറ്റി കൊടുക്കാണ്. ആ ഭക്തനെ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ആര് മുക്തനാക്കുന്നു? ഭഗവാൻ മുക്തനാക്കുന്നു എന്നുള്ളതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്തമൃഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അർജുനൻ എന്താ ഇവിടെ പറഞ്ഞത്? അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ 4 ശ്ലോകങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ 10-ല് 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ എന്താ പറയണത്? ഈ 4 ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയുടെ കഴമ്പാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുനൻ പറയാണല്ലേ, അങ്ങാരാണ്? പരബ്രഹ്മ പരംധാമം പവിത്രം പരമം ഭവാൻ എന്ന് പറയണം. അങ്ങ് പരബ്രഹ്മമാണ്, പരമപുരുഷനാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ്? പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ അർജുനൻ പറയാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇതൊക്കെ ആരും ഇനി പറയണ്ടായിരുന്നു? ഋഷികള്, പിന്നെ ദേവർഷികളൊക്കെ ഇത് പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങ് സ്വയം എന്നോട് വീണ്ടും വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അർജുനൻ പറയുന്നത് വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ അങ്ങയെ പറ്റി കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. കേൾക്കും തോറും ഇനിയും കേൾക്കണം എന്നാണ് ആർക്ക് തോന്നുന്നത്? അർജുനന് തോന്നുന്നത്. അങ്ങയുടെ അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. അതുകൊണ്ട്
അർജുനൻ ഭഗവാനോട് പറയുന്നത് എന്താണ്? അങ്ങയുടെ വിഭൂതികളെ പറ്റി എനിക്ക് വിശദമായി വിവരിച്ചു തന്നാലും ഞാനിവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരാണ് ഇവിടെ. അപ്പൊ പറയാൻ പോകാണ് അർജുനനോട് ഭഗവാൻ. ശ്രീ ഭഗവാനുവാച ഹന്തേ കഥയിഷ്യാമി ദിവ്യാ ഹ്യാത്മാ വിഭൂതയഃ പ്രധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അർജുനനോട് പറയണം, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം. പ്രധാനപ്പെട്ടവയെ പറ്റി മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വിസ്തരിക്കുകയാണെങ്കിൽ അനന്തമായിട്ടുള്ളതാണ്. തിരമാലകള് നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ അവതാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? തിരമാല പോലെ എണ്ണാൻ സാധിക്കാത്തതാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഭഗവാന്റെ വിഭൂതികളും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതില് പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ എന്താ പറയണത് അർജുനൻ ഭഗവാൻ അർജുനോട് എന്താ പറയണേ? അർജുന, എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന പരമാത്മാവ് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും അവസാനവും തുടക്കവും മധ്യവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇത് വെറുതെ വായിച്ചു പോയാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. ശ്രദ്ധിച്ചിരുന്നോളൂ ട്ടോ. വായിച്ചു പോകാം നമുക്ക്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാരിലെ കൂട്ടത്തിൽ ആരാണ് ഞാൻ? വിഷ്ണുവാണ്. 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാരില് വിഷ്ണു ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്യോതിസുകളില് സൂര്യൻ ഭഗവാന്റെ ഭഗവാന്റെ പ്രതിനിധിയാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു സൂര്യന്റെ. പിന്നെ മരുത്തുക്കളിൽ മരീചി, മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ്. ആ കാറ്റില് മരീചിയും, നക്ഷത്രങ്ങളിൽ ആരാണ്? ചന്ദ്രനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിലെ ജീവചൈതന്യം, അവബോധം ആര് തന്നെ? ഞാൻ തന്നെയാണെന്ന് പറയുന്നു. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഞാനാണ്. രുദ്രന്മാരില് ശിവൻ ഭഗവാനാണ്. 11 രുദ്രന്മാരുണ്ട്. ആ 11 രുദ്രന്മാരില് ശിവൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യക്ഷരാക്ഷസരിൽ കുബേരൻ നമുക്കറിയാം ആരാണ്? ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനാണ്, ട്രഷററാണ്. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. പ്രകൃതി വിഭവങ്ങളെ സമൃദ്ധമായിട്ടുള്ളതാണ് എന്ത്? മേരുപർവ്വതം. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെയാണ്. അപ്പൊ ബൃഹസ്പതി എന്ന് പറയുന്നത് ആരാണ്? ഇന്ദ്രലോകത്തെ ഇന്ദ്രന്റെ രാജനാകിയ ബൃഹസ്പതി പുരോഹിതനാണത്, ഇന്ദ്രന്റെ. അപ്പൊ അത് ആരെ പ്രതിനിധീകരിക്കുകയാണ്? ഭഗവാന്. പിന്നെ ശിവന്റെയും പാർവതിയുടെയും മകനായിട്ടുള്ള കാർത്തികേയൻ ആരാണ്? കാർത്തികേയൻ ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. സേനാധിപരിയില് കാർത്തികേയനാണ് ഭഗവാൻ. ജലാശയങ്ങളില് സമുദ്രം ആര് തന്നെയാണ്? ജലാശയങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ എന്താണ്? ഹിമാലയവും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പോ ഓങ്കാരം ശബ്ദവും, പിന്നെ യജ്ഞങ്ങളിൽ തിരുനാമ ജപവും മഹർഷികളിൽ ഭൃഗു മഹർഷിമാരാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാൻ തന്നെയാണ്. ഹിമാലയ പർവ്വതവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. പിന്നെ വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരചനും, പിന്നെ യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ആര് തന്നെ? ഞാൻ തന്നെയാണ്. വൃക്ഷങ്ങളില് അശ്വത്ഥം എന്ന് വെച്ചാൽ ആൽമരാണ്. ആൽമരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്.
അരയാല്. അശ്വങ്ങളിൽ വെച്ച് ഉച്ചൈസ്രവസ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു കുതിരയാണ്. ആ കുതിര അമൃതം കടഞ്ഞപ്പോ അതിൽ നിന്ന്, ആ സമുദ്രത്തിൽ നിന്ന് പിറന്ന കുതിരയാണ് ഉച്ചൈസ്രവസ്. ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതവും, മനുഷ്യരിൽ ആരാണ് ഞാൻ? രാജാവും ഞാൻ തന്നെയാണ്. പിന്നെ ആയുധങ്ങളിൽ വെച്ചിട്ട് വജ്രവും, പശുക്കളിൽ സുരഭി പശുവും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് പറയുന്നു. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളില് അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്. പിതൃലോകത്തിൽ ആരാ പറയണത്? അര്യമാവ്. അര്യമാവ് എന്ന് വെച്ച് കൃഷ്ണന്റെ പ്രാതിനിധ്യമുള്ളതാണ് അര്യമാവ് എന്ന് പറയുന്നത്. ഈ പിതൃക്കളുടെ ലോകത്തിൽ കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത് ആരാണ്? അര്യമാവാണ്. ശിക്ഷകരിൽ മൃത്യുവായിട്ടുള്ള യമദേവനും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ദൈത്യന്മാരിൽ ഭക്തപ്രഹ്ലാദൻ ഞാനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ആരാണ്? ഭഗവാന്റെ വാഹനമാണ് അല്ലെ? വിഷ്ണുവിന്റെ വാഹനമായിട്ടുള്ള ഗരുഡനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറഞ്ഞു തരുന്നത്. സൃഷ്ടിയുടെ ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കേൾക്കുന്നില്ല. ഒരു മിനിറ്റ് മാതാജി. ആയുധാനാമഹം വജ്രം ധനുനാസ്മി കാമദൃക് പ്രജനച്ച. 32 ഇവിടെ എന്താ പറഞ്ഞത്? സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെയാണ്. ആദ്യവും മധ്യവും അവസാനങ്ങൾ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിലെ നിർണയ സത്യവും ആര് തന്നെ? ഭഗവാൻ തന്നെ. അക്ഷരങ്ങളിലെ അകാരം ഒന്നാമത്തെ അക്ഷരം ആകാരം ഭഗവാൻ തന്നെയാണ്. സമാസങ്ങളിൽ എന്താണ്? ദ്വന്ദ്വ സമാസവും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. പിന്നെ അതായത് ദ്വന്ദ്വ സമാസം എന്ന് പറയുമ്പോൾ രാമകൃഷ്ണ എന്ന പദം, ഇതിൽ രാമകൃഷ്ണ എന്നീ പദങ്ങൾ ഏകീകരിക്കുന്നത് കൊണ്ടാണ് അതിനെ ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. അപ്പൊ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവിന്റെ ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ബ്രഹ്മാവിന് 2 തല, 3 തല, 10 തലയൊക്കെ ഉള്ള ബ്രഹ്മാക്കളുണ്ട്. അതില് 4 തലയുള്ള ബ്രഹ്മാവ്, 4 മുഖമുള്ള ബ്രഹ്മാവ് ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും എല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗങ്ങളാണ് ഈ പറയുന്നതൊക്കെ. സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവര് നീതിനിഷ്ഠൻ എന്ന് പേരെടുത്ത് കീർത്തിമാനാകും എന്ന് പറയുന്നു. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹസ്മാവും, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവും ഞാനാകുന്നു. അപ്പൊ സാമവേദ സൂക്തങ്ങളിലെ ബൃഹസ്മാവാണ്. സാമവേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവന്മാർ പാടിയ മനോഹരമായ ഗീതങ്ങൾ നിറഞ്ഞതാണ് എന്ത്? സാമവേദം എന്ന് പറയുന്നത്. ഇത്
ആകർഷകവും പാതിരാവിലെ പാടുന്നതുമായിട്ടുള്ള ഒരു ഗീതത്തിനാണ് നമ്മൾ ബൃഹൽസാം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പിന്നെ മാസങ്ങളില് മാർഗശീർഷം, നവംബർ ഡിസംബർ കാലം, അത് പിന്നെ ഋതുക്കളില് വസന്തവുമാര് തന്നെ ഭഗവാൻ തന്നെ. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് ഈ മാർഗശീർഷം, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ. ധാന്യങ്ങളൊക്കെ വിളഞ്ഞ് കൊയ്ത്തൊക്കെ നടത്തുന്ന സമയമായിരിക്കും. അപ്പൊ എല്ലാവരും വളരെ സംതൃപ്തിയും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണ്. പിന്നെ ശീതവും ഉഷ്ണവും ഒന്നില്ലാതെ സമതുലിതാവസ്ഥ പാലിക്കുന്ന ആ ഒരു സമയം, ചെടികളിൽ പൂക്കളും കാര്യങ്ങളൊക്കെ തഴച്ചു വളരുന്ന ആ ഒരു സമയം, ഇത് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള സമയമാണ്, വസന്തകാലം ഒക്കെ. കാരണം എന്താണ്, ഭഗവാന്റെ ഏറ്റവും കൂടുതൽ ലീലകൾ നടന്നിരിക്കുന്നതൊക്കെ ഈ ഒരു സമയത്താണ്. അതുകൊണ്ട് ഈ മാസത്തില് ഭഗവാൻ മാർഗശീർഷത്തെയും ഋതുക്കളിൽ വസന്തത്തെയും ഭഗവാൻ പ്രതിനിധീകരിക്കുന്നു. വഞ്ചകരുടെ ചൂതുകളെയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമങ്ങളും നല്ല ഉദ്യമങ്ങളും ശക്തരുടെ കരുത്തുമാര് തന്നെയാണ്, ഞാൻ തന്നെയാണ്. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും ആര് തന്നെ, ഭഗവാൻ തന്നെയാണ്. മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശന കവിയുമാണ് ഞാൻ. അപ്പൊ മുനികളിൽ ആരാണ്? വ്യാസ മഹർഷിയാണ്. പിന്നെ ചിന്തകരിൽ ആരാണ്? ഉശന കവിയാണ്. ഉശന കവി ആരാണ്? അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ഉശനസ് അഥവാ ശുക്രാചാര്യനാണ് എന്ത് പറയണത്, ഉശന കവി. പിന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം അഥവാ വിജയം കാംക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ആര് തന്നെ, ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ഗോപ്യവും പിന്നെ മൗനത്തില് ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെയാണ്. ഗോപ്യങ്ങളിലെ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാൻ തന്നെ. പിന്നെ അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല. എല്ലാ ചരാചരങ്ങളും ആരിലാണ് നിലനിൽക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ്. എല്ലാത്തിന്റെയും ആദി ബീജം ഭഗവാൻ തന്നെയാണ്. ഇത് കൂടാതെ ആർക്കും നിലനിൽപ്പില്ല എന്നും ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുത്തേശതാ പ്രോക്ത വിഭൂതേർവിസ്തരോ മയഃ. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ശത്രുക്കളെ ജയിക്കുന്നവനെ അർജുനനെ വിളിക്കുകയാണ്. എന്റെ വിഭൂതികൾക്ക് എന്തില്ല? ഒരു അവസാനമില്ല. ഞാൻ പറഞ്ഞതോ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു ചെറിയ സൂചന മാത്രമേ ഞാനിവിടെ തന്നിട്ടുള്ളൂ. ഇപ്പൊ ആ തിരമാലകള് പോലെ അവതാരങ്ങളുള്ള പോലെ തന്നെ ഭഗവാന്റെ വിഭൂതികളും എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അതില് വളരെ കുറവ് മാത്രമാണ് ആ ഭഗവാൻ ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇനിയും ഇഷ്ടത്തിനുണ്ട്, പക്ഷെ ഒരു സൂചന മാത്രമേ ഭഗവാൻ ഇപ്പൂടെ നൽകിയിട്ടുള്ളൂ ഭഗവാൻ അർജുനനോട് പറയാണ്. ഇനി എന്താ പറയണത്? വിഭൂതി മത് സത്വം ശ്രീമദുർജിതമേവ തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സ്വംഭവം. വിഭൂതി മത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതി മത്തായിട്ടുള്ളത്, ഐശ്വര്യ ഗുണങ്ങൾ ഉള്ളത്, സുന്ദരമായിട്ടുള്ളതും തേജസ് ഉള്ളതുമായ ഏതൊരു സൃഷ്ടി കണ്ടാലും അത് എന്തെന്ന് മനസ്സിലാക്കണം? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഐശ്വര്യപൂർണമായിട്ടും സുന്ദരമായിട്ടും തേജസ് ആയിട്ടുള്ള എന്തൊരു വസ്തു കണ്ടാലും, ഭഗവാന്റെ ഒരു സൃഷ്ടി കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്? അത് ഭഗവാന്റെ ഒരു കണികയിലാണെന്ന് ഉത്ഭവിച്ചതാണ് നമുക്ക് മനസ്സിലാക്കണം. ഒരു ഉദാഹരണം കാണിച്ചിരിക്കുന്നതാണ് മയില്. കണ്ണിന് ഇത്രയും നമുക്ക് ആകർഷണം ഉണ്ടാക്കുന്ന ഒരു പക്ഷിയാണ് അല്ലെ മയില്. മയിലിന്റെ പീലി നമ്മൾക്ക് ഭഗവാന്റെ ഒരു സൃഷ്ടിയെ നമ്മൾ ആശ്ചര്യപ്പിക്കുന്നതാണ് ഇത് മയില്. പിന്നെ അതുപോലെ തന്നെ കുരുവിയുടെ നാദം, കുരുവിയുടെ അറിയാലോ, കുരുവിയുടെ പാട്ട് നമ്മൾ പറയും, കുരുവിയുടെ സോങ് എന്ന് പറയില്ല നമ്മള്, ആ കുരുവി. പിന്നെ മൂന്നാമത്തത് സൺഫ്ലവർ അല്ലെ, സൂര്യകാന്തി പൂവ്. ഇതൊക്കെ ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. ഇത്രയും മനസ്സിലായി നമുക്ക്. ഉദാഹരണമാണ് ഭഗവാന്റെ ഈ എന്താ പറയണത്, ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന്. മറ്റുള്ളവയേക്കാൾ വ്യത്യസ്തരായിട്ടുള്ള കണ്ടാൽ നമുക്ക് കണ്ണിന് ആകർഷണം ഉണ്ടാവുന്ന, സൗന്ദര്യം ഉണ്ടാകുന്ന ഇതൊക്കെ ഭഗവാന്റെ ഈ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് പറയാം. അതൊക്കെ ഉദാഹരണമായിട്ട് പറയാം. അഥവാ ബഹുനൈ തേന കിംജ്ഞാതേന തവ അർജുന വിഷ്ടാഭ്യാഹമിദം കൃഷ്ണ മേകാംശേനാസ്തിതോ ജഗത്. ഇല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം കേട്ടിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ അർജുനനോട് ചോദിക്കുകയാണ്, ഇനിയും ഇതൊക്കെ വിശദമായിട്ട് കേട്ടിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ ഭഗവാന്റെ
ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തില് ഇതിനൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഇനിയും കുറെ ഉണ്ട്. ഇതൊക്കെ ഇനിയിപ്പോ പറഞ്ഞു കേട്ടിട്ട് എന്ത് വേണമെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ കുറെ ഇനിയും പറയാനുണ്ട്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ട് എന്ത് വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വളരെ കുറവ് മാത്രമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയും പറയാനായിട്ട് കുറെ ഉണ്ട്. പക്ഷെ അർജുനനോട് ഭഗവാൻ പറയണത് എന്താണ്? വളരെ കുറച്ചു മാത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ വിഭൂതികളെ കുറിച്ചെല്ലാം ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. നമുക്കപ്പോ ഇന്ന് ക്വസ്റ്റ്യൻ കൊണ്ടുണ്ടായിരുന്നല്ലോ. ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. വിഭൂതി എന്നാൽ എന്താ അർത്ഥാക്കണത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? പറഞ്ഞോളൂ.